അങ്ങനെ സെൻട്രൽ ഗവൺമെന്റ് പുതിയൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. ഇനി ഇലക്ട്രിക് കാർസിന് സൗണ്ട് വേണം. പക്ഷെ പേടിക്കണ്ട, പൊട്ടലും ചീറ്റലൊന്നുമല്ല, പക്ഷെ ചെറിയൊരു സൗണ്ട്. കാരണം ഇത് പെഡസ്ട്രിയൻ സേഫ്റ്റിക്ക് വേണ്ടിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഇലക്ട്രിക് കാർ സൈഡിൽ കൂടെ പോയാൽ പോലും നമ്മൾ കേൾക്കത്തില്ല, കാരണം അത്രയും സൈലന്റ് ആണ് അതിന്റെ മോട്ടോർ വരുന്നത്. അതുകൊണ്ട് തന്നെ സെൻട്രൽ ഗവൺമെന്റ് പറയുന്നത് അവാസ് എന്നൊരു ഫീച്ചർ ഇനി എന്തായാലും മാൻഡേറ്ററി ആയിട്ട് എല്ലാ ഇലക്ട്രിക് കാർസിലും ഫിറ്റ് ചെയ്യണമെന്നാണ്. ഇനി എന്താണ് അവാസ് എന്ന് പറഞ്ഞാൽ? അവാസ് എന്ന് പറഞ്ഞാൽ അക്വസ്റ്റിക് വെഹിക്കിൾ അലേർട്ടിംഗ് സിസ്റ്റം എന്നാണ് പേര്. ഇതിനൊരു 20 കിലോമീറ്റർ താഴെ പോകുമ്പോൾ മാത്രമാണ് ഈ ഒരു സിസ്റ്റം ആക്ടിവേറ്റ് ആയിട്ട് ഒരു സൗണ്ട് ജനറേറ്റ് ചെയ്യും. 20 കിലോമീറ്റർ കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവുന്നതായിരിക്കും. കാരണം എന്ന് വെച്ചാൽ പിന്നീട് അവർ പറയുന്ന വിൻ നോയ്സും ടയർ നോയ്സും കൊണ്ട് നമുക്ക് വണ്ടി വരുന്ന ഏതായാലും അറിയാൻ പറ്റും. സോ 20 കിലോമീറ്റർ വരെയുള്ള ടൈമിൽ മാത്രം മതി ഈ ഒരു സിസ്റ്റം ആക്ടിവേറ്റ് ആവേണ്ടത്. അതുപോലെ ഇവർ മാൻഡേറ്ററി ആയിട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞിരിക്കുന്നത് ഇലക്ട്രിക് കാർസ്, ബസ്, ട്രക്കിലൊക്കെയാണ്. ഇപ്പോഴത്തെ നമ്മുടെ ഇവകളിലൊന്നും എന്തായാലും സൗണ്ട് ഇല്ല കാർസിലൊക്കെ. എന്നാൽ ഇനി ആ കാർസിലൊക്കെ ജസ്റ്റ് എഞ്ചിൻ സൗണ്ട് ഒക്കെ കേൾക്കുന്ന രീതിയിലുള്ള ഒരു ടെക്നോളജി വന്നാൽ അടിപൊളിയായിരിക്കത്തില്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വി കാർസിൽ ഇതിനെ എങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത് നമുക്ക് അറിയത്തില്ല. ഇനി സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വരുമോ ഇല്ലയോ ഒന്നും അറിയത്തില്ല, കണ്ടു തന്നെ അറിയണം. സോ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ടിന് വീഡിയോ ഇപ്പൊ തന്നെ അയച്ചു കൊടുത്തോളൂ. ഇതുപോലുള്ള ഓട്ടോമോട്ടീവ് കോൺസെപ്റ്റ് സ്റ്റേ ട്യൂൺഡ് ഗൈസ്. താങ്ക് യു. ഫോളോ ഫോർ മോർ.